ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്നലെ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം അല്ലെ, ഉത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഉപദേശങ്ങള്, ഈ ഭൗതികതയെ എങ്ങനെ മറികടക്കാം എന്നൊക്കെയുള്ള സൂത്രങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. ശ്രീല പ്രഭുപാദ് നമുക്ക് ഈ എല്ലാ വിവർത്തനവും വളരെ സരളമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഭഗവത്ഗീതയുടെ ആശയം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയാണ് അല്ലെ. അദ്ദേഹത്തിനെ പോലെ ഒരു പരിശുദ്ധ ഭക്തന്റെ ആ പ്രയത്നം കൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിപ്പോ ഭഗവത്ഗീത മനസ്സിലാക്കാനൊക്കെയുള്ള ഭാഗ്യമുള്ളവരായി മാറിയത്. ഇപ്പൊ പ്രഭുപാദ് ഒരിക്കല് ഗൃഹസ്ഥാശ്രമം ഒരിക്കലല്ല, പ്രഭുപാദ് ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് വന്ന വേളയില് അദ്ദേഹം ശ്രീ ശ്രീ രാധാ ദാമോദർ ടെമ്പിളില് താമസിച്ചുകൊണ്ടാണ്, അവിടെ ഇരുന്നുകൊണ്ടാണ് ട്രാൻസ്ലേഷൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഭാഗവതമൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ആഹാരത്തിനോ വസ്ത്രത്തിനോ പോലും ഒന്നും കയ്യിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ജോലിക്കൊന്നും പോണില്ലല്ലോ, ഇത് തന്നെയാണ് ജോലി. അപ്പൊ അങ്ങനെ ശ്രീമദ് ഭാഗവതത്തിന്റെ ആദ്യ പതിപ്പില് അത് വിവർത്തനം ചെയ്തിട്ട് അതൊന്ന് പ്രിന്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും അദ്ദേഹത്തിന്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം എന്നും വൃന്ദാവനിലെ ക്ഷേത്രങ്ങളിൽ തൊഴാൻ പോകുമ്പോൾ ഒരു നാള് ദില്ലിയിലുള്ള സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ് അദ്ദേഹത്തിന്റെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ദ്വൈവാരികയൊക്കെ വായിക്കാറുള്ള അദ്ദേഹമായിരുന്നു. അപ്പൊ അദ്ദേഹം സ്വാമിജി ഇവിടെ ഉണ്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഇങ്ങനെ പ്രിന്റിങ്ങിനൊക്കെ പണം ഇത്തിരി കുറവാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി എന്നാ ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ വീട്ടിൽ വന്നാൽ മതി, മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ 10 രൂപ തരാം എന്ന് പറയാണ്. അന്ന് 10 രൂപ വലിയൊരു കാര്യമാണ്. അപ്പോ ശരി പറഞ്ഞിട്ട് അങ്ങനെ ഒരു ദിവസം പ്രഭുപാദ് ഇങ്ങനെ ട്രെയിനിലും പിന്നെ വൃന്ദാവനിൽ ഡൽഹി പോണം. അപ്പോൾ ട്രെയിനിലും പിന്നെ റിക്ഷയ്ക്കും അങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ നടന്നൊക്കെ ചെന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അവിടെ ചെന്നപ്പോ ഈ ഗേറ്റിൽ പാരാവുകാരുണ്ട്. അവര് പറഞ്ഞു, സെക്യൂരിറ്റി പറഞ്ഞു, ഇപ്പൊ അദ്ദേഹം ഇവിടെ ഇല്ല, അത് കാരണം വരണവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും, ഇപ്പൊ കാണാനൊക്കെ ഇല്ല, അവിടെ ആളില്ല എന്ന് പറഞ്ഞു. ശരി, ഞാൻ വന്നിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് അവിടെ അദ്ദേഹം നിൽക്കുകയാണ്. അപ്പൊ പൊരി വെയിലത്താ നിക്കണേ, ഒന്ന് കയറിയിരിക്കാനോ ഒന്നും പറയാനൊന്നും ആരുമില്ല. അങ്ങനെ വെയിലത്ത് ഇങ്ങനെ നിൽക്കണ വേളയില് അവിടെ ഈ അദ്ദേഹത്തിന്റെ ഗുരുവായിരിക്കുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 64 മഠങ്ങള് സ്ഥാപിച്ചിരുന്നു. അവിടെ അടുത്താണ് ഒരു മഠം, അതിലെ ഒരു മഠം.
അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടുള്ള സ്വാമിജി അതിലെങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ വിചാരിച്ചു, ഇത് അഭയചരണല്ലേ ഇവിടെ നിൽക്കുന്നത്, എന്തെങ്കിലും കാര്യം കാണും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അത് കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുമ്പോഴും പ്രഭുപാദ് അവിടെ തന്നെ നിൽക്കാണ്. അപ്പോഴ് അദ്ദേഹം ഇറങ്ങി സൈക്കിളുമെന്ന് ചോദിച്ചു, എന്താ സ്വാമിജി, ഞാൻ അങ്ങോട്ട് പോണ വേളയിലും അങ്ങ് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിനെ കണ്ടാൽ 10 രൂപ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് കിട്ടുകയാണെങ്കിൽ എനിക്ക് പ്രിന്റിങ്ങിനൊക്കെ വലിയ ഉപകാരമാവും, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, അതിനു വേണ്ടിയിട്ടാണോ ഈ 3-3.5 മണിക്കൂർ ഇത്രയും വെയിലും കൊണ്ടിട്ട് ഇവിടെ നിന്നത്? ഇപ്പൊ നമ്മുടെ മഠത്തിൽ അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്, അപ്പൊ ഞാൻ 10 രൂപ അങ്ങേക്ക് തരാം, വരൂ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവിടുന്ന് സ്വാമിജി വെള്ളമൊക്കെ കുടിക്കാനൊക്കെ കൊടുത്ത് പിന്നെ അദ്ദേഹത്തിന് 10 രൂപ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് നോക്കിയപ്പോ എന്താ, വളരെ പഴകിയ കുർത്തയും ധോത്തിയോ പ്രഭുപാദ് ധരിച്ചിരിക്കണത്. അപ്പൊ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അങ്ങ് ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ട് 5 രൂപയും കൂടിയും കൊടുത്തു. അങ്ങനെ സന്തോഷമായി. അതുകൊണ്ട് ഇനി ഉണ്ടല്ലോ, അങ്ങ് ഈ 10 രൂപയ്ക്ക് വേണ്ടി അങ്ങ് ഇത്രയും കഷ്ടപ്പെട്ട് വരണ്ട, ഞാനത് അവിടെ എൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് ഞാനത് അവിടെ എത്തിച്ചോളാം, അങ്ങേക്ക് എത്തിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് പോരാണ്. പോന്നിട്ടോ നേരെ പോകുന്നത് എവിടേക്കാ? പ്രിന്റിംഗ് പ്രസ്സിലാണ് ഈ പൈസ കൊണ്ടേ കൊടുക്കാൻ, പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ല നമ്മളാണെങ്കിലോ, വല്ലാണ്ട് ക്ഷീണായി, ഒന്ന് ഹോട്ടലിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയി അല്ലേ, അങ്ങനെയാ നമ്മൾ. എന്നിട്ട് ഒരു സിനിമയൊക്കെ കാണുക, അങ്ങനെയാ നമ്മള്. പക്ഷെ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം അതിൽ നിന്ന് ഒരു പൈസ പോലും അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചില്ല, എല്ലാം പ്രിന്റിങ്ങിന് തന്നെ അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെയുള്ള ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആചാര്യന്റെ കൃപ കൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോ ഭഗവത്ഗീത എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോലും നമുക്ക് സാധിച്ചത്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ വെറുതെ ഒരു ഇൻസിഡന്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന 16-ാം അധ്യായം ദേവാസുര ഭാവങ്ങൾ എന്നുള്ള. ഇപ്പൊ ദൈവികമായിട്ടുള്ള സമ്പത്ത് അല്ലെങ്കിൽ ആസുരികമായിട്ടുള്ള സമ്പത്ത്, ഇതൊക്കെ എങ്ങനെയാ ഈ സമ്പത്തായിട്ട് ഇങ്ങനെ വരണത് എന്നറിയോ? നമ്മള് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള കർമ്മവാസനകൾ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് ചിലവർക്ക് സാത്വികമാവാം, ചിലവർക്ക് രാജസികമാവാം, ചിലർക്ക് തമോ ഗുണത്തിലുള്ളതാവാം. അവര് താമസികളായിട്ടുള്ളവര് ആസുരിക സമ്പത്തിന്റെ ഉടമകളായിരിക്കും അല്ലെ. അതുപോലെ സാത്വിക ഗുണങ്ങളോട് കൂടിയവര് ദൈവിക സമ്പത്തിന്റെ ഉടമകള് അല്ലെ, സമ്പത്ത് എന്നാ പറയാ. ഇപ്പോ ദൈവികമായ ഗുണങ്ങളുള്ളവരെ ക്രമേണ ഭഗവാനോട് അടുക്കാൻ തുടങ്ങും. ആസുരികമായിട്ടുള്ള ഗുണങ്ങളുള്ളവര് എന്താ ചെയ്യാ? അത് ഗുണമല്ല അല്ലെ, ആസുരികമായിട്ടുള്ള അവര് മായയിൽപ്പെട്ട് ഉഴലും, അതാ ചെയ്യുക, അധോഗതിയിലേക്കാണ് അവർ പോവുക. അപ്പൊ ഏതെല്ലാമാണ് ഈ ഗുണം, എങ്ങനെയൊക്കെയാണ് നമുക്ക് വ്യക്തമാവുക എന്നൊക്കെ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അതിലൂടെ നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദൈവിക ഗുണങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് പറ്റണം. ആസുരിക ഗുണങ്ങൾ നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നമുക്ക് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇപ്പോ ദൈവിക സമ്പത്ത് അല്ലെ, പല പല ജന്മങ്ങളിലായിട്ട് നമ്മൾ കൂട്ടിവെച്ച് കൊണ്ടുവരുന്ന സമ്പത്താണ്. അപ്പോ ദൈവികമായതിനെ നമ്മൾ വളർത്താൻ ശ്രമിക്കണം, ആസുരികമായതിനെ നമ്മൾ നശിപ്പിക്കണം. അങ്ങനെ നമുക്ക് ഭഗവാനോട് ചേരാം. അപ്പോ ഏതെല്ലാമാണ് ദൈവിക സമ്പത്ത്, അതാ ഭഗവാൻ ആദ്യം പറയുന്നത്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 16-ാമത്തെ അധ്യായത്തിനെ 3 വിഭാഗങ്ങളായി തിരിച്ചു. 1 മുതൽ 6 വരെ ശ്ലോകങ്ങളില് ദൈവിക ഭാവവും ആസുരിക ഭാവവുമാണ്. രണ്ടാമത്തെ വിഭാഗം 7 മുതൽ 20 വരെ ആസുരിക സ്വഭാവത്തെ പറയും. 21 മുതൽ 24 വരെ തെരഞ്ഞെടുക്കൽ, പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടാനുള്ള മാർഗം ഭഗവാനയുടെ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായം 16-ന്റെ സംഗ്രഹം.
ഭൗതിക പ്രപഞ്ചമാകുന്ന അരയാൽ വൃക്ഷത്തെ പറ്റി വിവരിച്ചുവല്ലോ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ വൃക്ഷത്തിന്റെ മുകളിലെ ശുഭകരമായ ദിവ്യ ശാഖകളെയും താഴത്തെ ആസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. അതായത് മുകളിലെ ഒക്കെ ഉന്നത ഗ്രഹങ്ങളിലുള്ളവര് വാഴുന്ന സ്ഥലമാണ്. താഴെ നോക്കുമ്പോൾ ആസുരികരായിട്ടുള്ള പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ആ പരിപോഷണം ലഭിക്കുന്നത് ആ ശാഖകൾക്ക്. അവിടെ ജീവാത്മാക്കളുടെ പുണ്യപാപ കർമ്മങ്ങളെ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറയുന്നു. അപ്പൊ പുണ്യപാപ കർമ്മങ്ങൾ ആണ് അരയാൽ വൃക്ഷത്തിന്റെ വേരുകള്. 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ദൈവിക ഗുണങ്ങളെ വിശദീകരിക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ മുകളിലേക്ക് ഉയരണം അല്ലെ, സത്യലോകം. അതും കഴിഞ്ഞ് പിന്നെയും നമുക്ക് പോണം അല്ലെ. ഒരു വൈഷ്ണവനായിട്ടുള്ള ഒരാൾക്ക് സത്യലോകം വരെ അതല്ലെങ്കിൽ ബ്രഹ്മലോകം വരെ പോയാൽ പോരാ അല്ലെ. ആസുരിക ഗുണങ്ങളെ കുറിച്ചും മരത്തിന്റെ ഒടുവിൽ എന്താ പറയാ നരകത്തിലേക്കും നയിക്കുന്ന മാനസിക അവസ്ഥയെയും അധ്യായം 16-ൽ വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ദൈവിക ഭാവവും ആസുരിക ഭാവവും ഒന്നാമത്തെ വിഭാഗം. 26 ദൈവിക ഗുണങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയണത്. സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളാണ് അതൊക്കെ. ഏതൊക്കെയാണ്? ശ്രീ ഭഗവാനുവാച 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളാണ്. അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപാർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേശ്വലോലുപ്തം മാർദ്ദവം ഹ്രീരജാപലം തേജക്ഷമാധൃതി ശൗചമദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീമഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത അസ്തിത്വത്തിന്റെ ശുദ്ധി. ഇപ്പൊ നിർഭയത നമുക്കറിയാലേ, ഭയം ഇല്ലാതിരിക്കുക. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഭയം വേണ്ട. അസ്തിത്വത്തിന്റെ ശുദ്ധി, അപ്പൊ പരിശുദ്ധരാ, പ്യുവർ ഡിവോട്ടി അല്ലെ. ആ കൽമഷങ്ങളൊക്കെ മാറണം. അധ്യാത്മജ്ഞാന നിഷ്ഠ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനിൽ ഉള്ള വിശ്വാസം തന്നെയാണ് അത്. ദാനം നമുക്കറിയാം. ആത്മനിയന്ത്രണം നമുക്കറിയാം അല്ലെ, കൺട്രോൾ ചെയ്യുക എല്ലാ ഇന്ദ്രിയങ്ങളുടെയും. പിന്നെ യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം നമുക്കറിയാം അല്ലെ. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. പിന്നെ അഹിംസ എന്ന് പറഞ്ഞാൽ ഏതൊരു ജീവിയുടെയും പ്രോഗ്രസിനെ തടയാൻ നമ്മൾ ശ്രമിക്കരുത്. സത്യം പറയുക, ക്രോധമില്ലാതിരിക്കുക, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്. ആരെയും കുറ്റം പറയാൻ അവകാശം ഇല്ല നമുക്ക് അല്ലെ. അവര് നമ്മൾക്ക് അതിൽ ബാധകമല്ല എന്ന് കാണുമ്പോൾ അവരെന്ത് പറഞ്ഞാലും നമ്മൾ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം ഒക്കെ നമുക്കറിയാം അല്ലെ. വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. എല്ലാവരും എന്നെ ഇങ്ങനെ വലിയ ആളാക്കി പുകഴ്ത്തി പറയണം എന്നൊക്കെയുള്ള ഒരു ഭാവം ഇല്ലാതിരിക്കുക. ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങള്. അപ്പോ ദൈവികതയുടെ ഗുണങ്ങള് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്താനോത്പാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. ദൈവിക ഗുണങ്ങളോടുകൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യൻ സാമൂഹ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന 10 നിയമങ്ങൾ അനുസരിച്ചിരിക്കണം. ഇപ്പൊ ഒരു മനുഷ്യൻ സാമൂഹ്യമായിട്ട് അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങളെ അനുസരിക്കണം അത്രേ. നല്ലൊരു പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാര് അങ്ങനെയുള്ള ആ 10 നിയമങ്ങൾ അനുസരിച്ച് വേണം ജീവിക്കാൻ അല്ലെ, പുത്രോത്പാദനം നടത്തുന്നതിന് മുമ്പൊക്കെ. അപ്പോഴാണ് ഒരു സൽപുത്രൻ ജനിക്കുന്നത്. എപ്പോഴും സദ്ഗുണങ്ങൾ ഉണ്ടാവണം അല്ലെ. അപ്പോഴാണ് ഉണ്ടാവുന്ന ഇനിയത്തെ തലമുറയ്ക്ക് പോലും നന്നായി വരുള്ളൂ. ഇനി ആസുരി ഗുണങ്ങൾ പറയാണ്. 4-ാമത്തെ ശ്ലോകം. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം
ഹേ പാർത്ഥ, ഗർവം. ഗർവ് കാണിക്കല്ലേ, ഞാനാ കേമൻ. അഹങ്കാരം, പിന്നെ അഭിമാനം, അല്ലേ? അഭിമാനം ആവശ്യത്തിനാവാം, അല്ലേ? കൂടുതലാവരുത്. ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. നമുക്കറിയാം, അല്ലേ? അപ്പൊ അസുര പ്രകൃതിയുള്ളവരുടെ സ്വഭാവത്തിൽ ഇതൊക്കെ കാണാൻ പറ്റും. സ്ലൈഡിൽ എന്താ കിടക്കുന്നത്? ഏഹ് ശരി. ഇല്ല, എന്തെന്തോ സ്ലൈഡിൽ എന്തോ ആനയുടെ മാത്രം കിടക്കും. ആന മതം ഇളകി വരണ പോലെയാണ് ആസുരികളെ. മതയാനെ പോലെ ക്രോധം, കോപം അതൊന്നും അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. അപ്പൊ നരകത്തിലേക്ക് പോകണമെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ കയ്യിൽ കൊണ്ട് നടന്നാ മതി, അല്ലേ? ഗർവം ഉണ്ടാവുക, അഹങ്കാരം, മിഥ്യാഭിമാനം, ക്രോധം, എപ്പോഴും പാരുഷ്യം, എല്ലാവരോടും പരുഷതയോടെ പെരുമാറുക, അതുപോലെ അജ്ഞാനത്തില് എങ്ങനെ മുങ്ങി കുളിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പൊ നരകത്തിന്റെ ആ രാജകീയ വീതി നമുക്ക് വേണ്ടി ഇങ്ങനെ തുറന്നു വെച്ചേക്കും. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടുകൂടി തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ. വളരും തോറും ഈ ദുർഗുണങ്ങൾ കൂടുതൽ വെളിപ്പെടുകയും ചെയ്യും. അപ്പൊ ഓരോരുത്തരിലും ഇത് ജന്മനാലേ ഉള്ളതാണ്. മുൻ ജന്മങ്ങളിലെ കർമ്മവാസനയുടെ ഫലമായിട്ടാണ്, അല്ലെ, ഓരോരുത്തരിലും ഓരോ സ്വഭാവ രൂപീകരണം നടക്കുന്നത്. അതുപോലെ അത് പിന്നെ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ആസുരികള് വലയത്തിൽപ്പെട്ട് ഉഴലാണ് എന്നാണ് 5-ാമത്തെ ശ്ലോകം. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. അപ്പൊ അഭൗതികമായിട്ടുള്ള എന്ന് വെച്ചാല് ദൈവിക ഗുണങ്ങള് മുക്തിയെ കൊടുക്കുന്നതാണ്, മുക്തി സാധകങ്ങളാണ്. എന്നാലോ ആസുര ഗുണങ്ങൾ വിപരീതാണ്, അല്ലെ? ബന്ധനം ഉണ്ടാക്കുക ചെയ്യാം. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അർജുനൻ ദൈവിക ഗുണങ്ങളോടെയുള്ള ആളാണെന്ന് ഭഗവാൻ പറയാണ്. ആസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നത് അർജുനന്റെ ആസുര സ്വഭാവത്തെയല്ല വെളിപ്പെടുത്തുന്നത്, അല്ലെ? വധിക്കണം കുറെ പേരെ യുദ്ധത്തിൽ വന്ന എന്ന് വെച്ചിട്ട് ആസുരി സ്വഭാവം അല്ല അർജുനന്റേത് എന്ന് പറയാണ്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണെന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ആസുര സ്വഭാവം. അതിന് അർജുനൻ വിഷാദിക്കാൻ ഒരു കാരണവുമില്ല. അർജുനൻ വിഷാദിക്കേണ്ട ആവശ്യമില്ല. സ്വധർമ്മമാണ് ചെയ്യണത്, അതും ഭഗവാനിലെ മനസ്സൂന്നിക്കൊണ്ട് ചെയ്താൽ മാത്രം മതി എന്നാണ്. എല്ലാ സൃഷ്ടികളിലും ഈ 2 വിഭാഗവും ഉണ്ടാവും എന്നാ പറയണേ. 6-ാമത്തെ ശ്ലോകം. ദൗ ഭൂതസർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെപ്പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ഇപ്പൊ ഭഗവാൻ പറഞ്ഞത് 26 ഗുണങ്ങളെ, ദൈവിക ഗുണങ്ങളെ പറഞ്ഞു. ഇനി ഡീറ്റെയിൽ ആയിട്ട് ആസുരി ഗുണങ്ങളെ പറയാം. അതെന്തിനാ ഡീറ്റെയിൽ ആയിട്ട് പറയണത്? അതറിഞ്ഞാൽ നമുക്ക് അവയെ ഒഴിവാക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അധർമ്മ പ്രവൃത്തിയാണ് അവരൊക്കെ ചെയ്യാല്ലേ ആസുരികള്. സത്യധർമാചാരവും സദാചാരവും പരിശുദ്ധിയും ഒന്നും അവർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെ? ഇപ്പൊ ഒരു കൂട്ടര് വേദോക്ത ധർമ്മം അനുഷ്ഠിക്കും, മറ്റൊരു കൂട്ടരോ അതിന്റെ വിപരീതമായിട്ട് ചെയ്യും, അല്ലെ? ഇപ്പൊ ആസുരികള് ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയുന്നു. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് ആസുര സ്വഭാവികള്, അല്ലെ? ഇപ്പൊ വൈദിക വിധി ആജ്ഞ അനുസരിച്ച്, ഉപദേശം അനുസരിച്ച്, അല്ലെ, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവര് ദിവ്യമായിട്ടുള്ള ഗുണങ്ങളോടുകൂടെയുള്ളവര്. അതിന്റെ വിപരീതമായിട്ടുള്ളവര് ആസുരി ഗുണത്തിൽ പെട്ടവര്. അപ്പോ പ്രഭുപാദിനോട് ഒരിക്കലും ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, മരണവേളയില് താങ്കൾക്ക് ഇപ്പൊ മനസ്സിലാവുകയാണ് ഭഗവാൻ ഇല്ല എന്ന് മനസ്സിലായി. അപ്പൊ താങ്കളുടെ ഈ ജന്മം മുഴുവനും, ഈ കണ്ട കാലം മുഴുവനും ഭഗവാന് ഹരേ കൃഷ്ണ ജപിച്ചല്ലേ നടന്നത്. അപ്പൊ നിങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോ പ്രഭുപാദ് ചിരിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോ
ഓക്കെ, ഞങ്ങള് സമ്മതിച്ചു. പക്ഷേ ഇനിയിപ്പോ നിങ്ങളിപ്പോ ദൈവമില്ല എന്ന് വിചാരിച്ച് ജീവിച്ചു. അവസാനം മരണവേളയിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ജീവിതം പാഴായി പോയില്ലേ എന്ന് ചോദിച്ചു. നേരെ മറിച്ച് എനിക്കോ, ഞങ്ങൾക്ക് ഭഗവാൻ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. ഇനിയിപ്പോ അഥവാ ഭഗവാൻ ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. കാരണം ഞങ്ങൾ എപ്പോഴും ആനന്ദത്തിലാണ് ജീവിച്ചു വന്നത്. ഈ നിങ്ങൾക്ക് ഈ ജന്മം വിഫലമായി, ഞങ്ങളുടെയോ ഈ ജന്മം ഇവിടെ ജീവിച്ചിരിക്കുമ്പോ തന്നെ ഞങ്ങൾ സഫല ജീവിതമാണ് നയിക്കുന്നത്. ആനന്ദപ്രദമായിട്ട് സമാധാനമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നാ പ്രഭുപാദ് മറുപടി കൊടുത്തത്. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം. ആസുരികള് തമോ ഗുണികളെ പോലെ തന്നെയാണ് ആസുരികളും. 7ാമത്തെ ശ്ലോകം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ഇപ്പോ ആസുരി സ്വഭാവികള് തമോ ഗുണികളെ പോലെ തന്നെയാണ് പെരുമാറുക. കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായവ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതത്രേ ബാഹ്യശുദ്ധി. ആന്തരശുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ സ്മരിക്കുകയും മഹാമന്ത്രം ജപിക്കുകയും വേണം. ഇപ്പൊ പുറമെ വൃത്തിയാവാൻ കുളിച്ചാൽ മതി അല്ലെ? അകത്ത് വൃത്തിയാവണം എന്നുണ്ടെങ്കിലോ നാമജപം അല്ലെ, ഭഗവാനെ കുറിച്ച് കേൾക്കുക, സ്മരിക്കുക, അങ്ങനെയൊക്കെ വേണം. ഈ 2 തരം ശുചിത്വത്തെയും ആസുര സ്വഭാവികൾ ഇഷ്ടപ്പെടുകയോ അനുസരിക്കുകയോ ചെയ്യുന്നില്ല. 8ാമത്തെ ശ്ലോകം. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്കു കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഇവര് ആസുരികൾ എന്ന തമോ ഗുണികളെ പോലെ തന്നെ അവര് പറയും, ഇവിടെ ഉണ്ടല്ലോ ഈ പ്രപഞ്ചത്തിന് ഒരു അടിസ്ഥാനം ഇല്ല, അത് തികച്ചും അസത്യമായിട്ടുള്ളതാണ്, ഇതിനൊരു നിയന്താവായിട്ടൊരു ഈശ്വരനോ അങ്ങനെയൊന്നും ഇല്ല തന്നെ എന്ന് അവര് പറയും. ഈ പ്രപഞ്ചം എങ്ങനെയാ ഉണ്ടായി നിലനിൽക്കണേ? വെറും സെക്സ് ഡിസയർ കാരണത്താൽ മാത്രാണ് എന്ന് അവര് വിശ്വസിക്കാണ്. അല്ലാതെ മറ്റൊന്നും അല്ല ഇതിന്റെ കാരണം എന്ന് അവര് പറയും അല്ലെ. അഭിമാനിയായിട്ട് എന്നിട്ട് നിരീശ്വരവാദിയായി നടക്കും. ആസുര സ്വഭാവികൾക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തൻ്റെതായ സിദ്ധാന്തമാണ് ഉള്ളത്. അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടവ തന്നെ. അപ്പൊ അവര് പറയും ധർമ്മശാസ്ത്രങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷെ ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. അതിന് പറയുംപടി അനുസരിക്കാനൊന്നും അവര് തയ്യാറല്ല. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു കാഴ്ചപ്പാട്, അതിന്റെ ആ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാ അവരുടെ ജീവിതം. അവനവന്റെ കാമനകളെ പൂർത്തീകരിക്കാനുള്ളത് മാത്രാണ് അവർക്ക് ഈ ജീവിതം. ഒരർത്ഥവും കൽപ്പിക്കുന്നില്ല അതിന്. ആസുരി സമ്പത്തുള്ളവർ ഇങ്ങനെയാണ് ധരിക്കുന്നത്. ആസുര സമ്പത്തിന് ഉടമകളായവരുടെ സ്വഭാവം പറഞ്ഞു. അത്തരക്കാര് ലോകനാശത്തിന് തന്നെ കാരണമായേക്കാം. അതാ 9ാമത്തെ ശ്ലോകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനാൽ അല്പബുദ്ധയ എപ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പോ കൊടും ക്രിമിനലുകള് അല്ലെ. അപ്പോ അവര് എന്താ ചെയ്യാ? ഈ നിഗമനങ്ങള് സ്വന്തം ഉണ്ടാക്കിയ ഓരോ നിഗമനങ്ങളാ. അതില് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികള് എത്ര ആതങ്കവാദം ഒക്കെ ചെയ്യുമല്ലേ. ഭീകര പ്രവർത്തനങ്ങൾ പലതും അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവണത്. ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളൊക്കെയാണ് അവര് ചെയ്യുന്നത്. അല്പബുദ്ധികള് ക്രൂര പ്രവൃത്തി ചെയ്ത ഈ ലോകത്തിനെ തന്നെ അധപ്പതിപ്പിക്കുന്നു എന്ന് പറയാണ്. ഇപ്പൊ കലിയുഗം 5000 ചില്ലാനം വർഷം കഴിഞ്ഞു അല്ലെ. ഇനി ഒരു 10,000 വർഷം കൂടെ കഴിഞ്ഞാല് ഇവിടെ സഹിക്കാൻ സാധിക്കില്ല എന്നാ പറയാ. 4,27,000 വർഷം കഴിഞ്ഞിട്ടാണ് കൽക്കി വരിക എന്നാ പറയണേ. അപ്പോ അപ്പോഴത്തേക്കും ഈ 10,000 വർഷം കഴിയുമ്പോഴത്തേക്കും തന്നെ മനുഷ്യൻ മനുഷ്യനെ പോലും കൊന്നു തിന്നുന്ന കാലമൊക്കെ വരും എന്നാ പറയണേ. അത്രയും ക്രൂരരുള്ള ഒരു
ലോകമായിട്ട് മാറും. ഇപ്പോൾ കുട്ടികളുടെയൊക്കെ ഉള്ളിൽ നമ്മൾ ആസുരി ഗുണങ്ങൾ വളരാതിരിക്കാൻ പാരൻസ് ശ്രദ്ധിക്കണം. അവരെ മനസ്സിലാക്കണം അവരേത് സ്വഭാവത്തിലുള്ളതാണ്. എന്നിട്ട് അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കണം. അവരെ ലോക ശത്രുക്കളാക്കി തീർക്കരുത്. ഇപ്പൊ ഒരാളില് ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായി കരുതുന്ന അണ്വായുധത്തെ കുറിച്ച് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നു. ഏതൊരവസരത്തിലും മഹായുദ്ധം ഉണ്ടാവാം. അണ്വായുധങ്ങൾ നാശം വിതയ്ക്കാം. അവ ലോക സംഹാരത്തിനു വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടവയാണ്. ഇതിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം അത്തരം ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. ലോകക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടി അല്ല തന്നെ. അപ്പൊ അവര് ഈ അണ്വായുധങ്ങളൊക്കെ, ന്യൂക്ലിയർ വെപ്പൺസ് ഒക്കെ എന്തിനാ കണ്ടുപിടിച്ചത്? ലോകസംഹാരം നടത്തുക. അതന്നെ ഉദ്ദേശം അല്ലെ. തനിക്ക് ഇഷ്ടപ്പെടാത്ത രാജ്യത്തിനെയൊക്കെ അങ്ങോട്ട് ഉന്മൂലനം ചെയ്യാൻ പറ്റും അല്ലെ, ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചിട്ട്. അപ്പോ ലോക സമാധാനത്തിനൊന്നുമല്ല അവരിതൊക്കെ കണ്ടുപിടിക്കുന്നത്. ഒരാളിലെ ആസുരിക സമ്പത്ത് വളരെ വേര് പിടിക്കുകയും ചെയ്യുന്നത് എങ്ങനെ എന്ന് ഇനി കുറച്ച് ശ്ലോകങ്ങളില് അതാ പറയണത്. 10ാമത്തെ ശ്ലോകം. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇപ്പൊ ക്ഷണിക സുഖങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. ഈ ഭൗതികത്തില് കുറെ ചെയ്യുമ്പോ ചിലപ്പോ കുറച്ച് ഒക്കെ തുച്ഛമായിട്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കും അല്ലെ. ശാശ്വത സുഖമൊന്നും ഒരിക്കലും കിട്ടില്ല. അപ്പൊ അവര് അടക്കാനാവാത്ത കാമമാണ് അവർക്ക്. അങ്ങനെ ദംഭം, ഞാനാ കേമൻ, അങ്ങനെ ദുരഭിമാനം ഒക്കെ അങ്ങനെ മുഴുകി വ്യാമോഹിതരായിട്ടാ അവരിങ്ങനെ ഈ ക്ഷണിക സുഖങ്ങളിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായ കർമ്മങ്ങള് അല്ലെ, മദ്യപാനം, അതുപോലെ ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ്, ഗാംബ്ലിങ്, മീറ്റ് ഈറ്റിംഗ്, അങ്ങനെയൊക്കെ അവര് ചെയ്യും അല്ലെ. നമ്മൾ അതാ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലെ വൈഷ്ണവര്. അതൊക്കെയും അവര് ചെയ്തോണ്ട് തന്നെ ഇരിക്കും. എങ്കിലും ലോകം ചില കൃത്രിമ ഉപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായൊരു ബഹുമതി സൃഷ്ടിച്ചു കൊടുക്കുന്നു. നരകത്തിലേക്ക് വഴുതി ഇറങ്ങുമ്പോഴും തങ്ങൾ ശരിക്കും മുന്നേറുകയാണെന്ന് അവർ കരുതുന്നു. അപ്പോ ഇവരെ ദോഷം പറയാനും പറ്റില്ല അല്ലെ, അവരെ വെറുപ്പിക്കാനും കൊള്ളില്ല. അങ്ങനെയുള്ളവരാ ആസുര സ്വഭാവികള്. അതുകൊണ്ട് ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരെ ഉണ്ടാവുമ്പോ അവരെ ഇങ്ങനെ എന്താ പറയാ, ഒരു ഒഴുക്കിൽ അങ്ങനെ കൊണ്ടുപോകും. അതല്ല എന്നുണ്ടെങ്കിൽ അവരോ കൂടുതൽ ദോഷങ്ങള് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എന്നിട്ട് അവര് നരകങ്ങളിലേക്കാ പോകാം. പക്ഷെ അവരുടെ വിചാരം ഇതാണ് ശരിക്കും മുന്നേറ്റം എന്നാണ്, പ്രോഗ്രസ് ആണ് എന്നാ അവര് വിചാരിക്കണത്. ഒരിക്കലും തൃപ്തി വരാത്ത ലൗകിക ആഗ്രഹങ്ങളാണ് അവർക്ക് ദുഷ്പൂരം എന്ന് വെച്ചാല്. അശുചി വ്രത എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാനൊന്നും അവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളൊരു കഥ, ദക്ഷ പ്രജാപതിയുടെ കഥ കണ്ടു അല്ലെ. സതീദേവിയുടെ പിതാവ് മഹാദേവനെ അപമാനിക്കുന്ന കഥ. ഗർവ്, ദംഭം ഒക്കെ ആയിരുന്നു, ഞാനാ വലിയ പ്രജാപതി എന്ന് പറഞ്ഞിട്ട്. ആസുര സ്വഭാവികളുടെ തെറ്റിദ്ധാരണയാണ് 11-12 ശ്ലോകങ്ങൾ പറയുന്നത്. ചിന്താമ പരിമേയാം ച പ്രളയാന്താമുപാശ്രിത കാമോപഭോഗപരമായേതാവതി നിശ്ചിത ആശാപാശതൈർബദ്ധ കാമക്രോധപരായണ ഈഹന്തേ കാമഭോഗാർത്ഥ മന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അപ്പൊ മനുഷ്യനായി ജനിച്ചത് എന്തിനാ? ഇന്ദ്രിയ തൃപ്തി വരുത്താനാണ് അത്രേ അവര് വിചാരിക്കണേ. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോട് കൂടെ കഴിഞ്ഞുകൂടേണ്ടതായി വരും. അപ്പൊ അവർക്ക് കിട്ടിക്കഴിഞ്ഞാല് ഭയാണ് അല്ലെ, കിട്ടിയത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. അതുപോലെ സമ്പത്തൊക്കെ ഉണ്ടാവുമ്പോ ഭയം, കള്ളം കൊണ്ടുപോവോ. അതുപോലെ സൗന്ദര്യമുള്ള മകൾ ഉണ്ടാവുമ്പോ ഭയം അല്ലെ, വേറെ ഏതെങ്കിലും കാസ്റ്റ് ആൾക്കാരുടെ കൂടെ ഒളിച്ചോടി പോവോ. ഇപ്പൊ സൗന്ദര്യമുള്ള ഒരാൾക്ക് ഭയം, ജരാനരകളൊക്കെ വരുമോ, അങ്ങനെ എല്ലാം കൊണ്ടും ഭയാണ് അല്ലേ. അങ്ങനെ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായി വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കണോ. അപ്പൊ ഈ കാമക്രോധങ്ങളിലൊക്കെ പെട്ടിട്ട് അവര് എങ്ങനെ അധാർമികമായിട്ടെങ്കിലും പണം സമ്പാദിക്കാൻ തുടങ്ങും. അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കും.
പറയാണ്. ആസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. തന്റെ ഹൃദയത്തിൽ തന്നെ ഒരു സാക്ഷി കുടികൊള്ളുന്നുവെന്ന് അയാൾക്ക് അറിഞ്ഞുകൂടാ. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണ്. ഉപനിഷത്തിൽ പറയുന്നുണ്ട്, രണ്ട് പക്ഷികൾ അല്ലെ ഒരേ വൃക്ഷത്തിലുണ്ട്. നമ്മൾ പിക്ചർ കണ്ടതാണ് അല്ലെ. ഒന്ന് ശാഖ തോറും പറന്ന് കയ്പും മധുരവുമുള്ള ഫലങ്ങൾ ഭുജിക്കുന്നു, മറ്റേതാകട്ടെ സാക്ഷി രൂപത്തില് നിലകൊള്ളുന്ന പക്ഷി. അതാണ് പരമാത്മാവ്. 13 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത് മായയാലും അജ്ഞാനത്താലും ആസുരികളെ കുടുങ്ങും എന്നുള്ളതാണ്. ഇതമദ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തി ഇതമസ്തിദപം തെറ്റാണല്ലോ. ഇതമസ്തിദമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹത ശത്രുർ ഹനിഷേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷേദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാന വിമോഹിത. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ധാരാളം ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യോഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താലെ മോഹിതരാവുന്നു. അപ്പോ അവരെന്താ ചെയ്യാ? ഈ ആസുര സ്വഭാവികള് എല്ലാ ശത്രുക്കളെയും ഞാൻ നശിപ്പിക്കും, ഞാനിപ്പോ വലിയ ധനവാൻ അല്ലെ, എല്ലാം തികഞ്ഞ ബലവാനാണ് ഞാൻ, എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട് ഇവിടെ അല്ലെ? അങ്ങനെ വിചാരിച്ചിട്ട് അവര് ബന്ധുക്കളുടെ ഒക്കെ ബലത്താലെ അഹങ്കരിക്കും അല്ലെ. ഈ ബന്ധുക്കൾക്കൊന്നും ഒന്നും ചെയ്യാനാവില്ല അല്ലെ. ഇവിടെ കാണിച്ചിട്ടുള്ളത് കംസനെയാണ് അല്ലെ. കംസന്റെ പോലുള്ളവര്, ഹിരണ്യകശിപുവിന്റെ പോലുള്ളവര്, അവര് ആസുരി സ്വഭാവികളായിട്ടുള്ളവരെ കാണിച്ചിരിക്കുകയാണ്. അജ്ഞാനത്താലെ കർമ്മം ചെയ്ത് അവർ നരകത്തിൽ പതിക്കും. അതാ 16 പറയുന്നത്, അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. എന്താ ഇവർക്കുണ്ടാവുക? പലവിധം ആകാംക്ഷകളാ. കാരണം എനിക്കിപ്പോ സ്വത്തുണ്ട്, അത് നഷ്ടപ്പെടരുത്, ഇനിയും സമ്പാദിക്കണം, അത്യാഗ്രഹമാണ്. അങ്ങനെയൊക്കെയുള്ള പല ആകാംക്ഷ വലഞ്ഞു പോവുക അവര്. അങ്ങനെ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് നരകത്തിൽ വരും. അസുര പ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെയെല്ലാം ബലി കഴിച്ചു തനിക്ക് സസുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കും. അത്തരമൊരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിനു മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നു? നീ തന്നെ ഈശ്വരനല്ലേ, നിനക്കിഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, മരിച്ചുപോയി ഈശ്വരൻ എന്നിങ്ങനെ. ഈശ്വരൻ എന്നൊരാളെ ഇല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കും. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകയെ അയാൾ നിരാകരിക്കും. തങ്ങൾക്ക് പ്രത്യേകമായ ഒരു യജ്ഞ പ്രക്രിയ കണ്ടുപിടിക്കാമെന്നും ഉപരിലോകത്തിലെത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാമെന്നും ആസുര സ്വഭാവികൾ വിചാരിക്കുന്നു. ഇതിനു പറ്റിയ ഒരു ഉദാഹരണമാണ് രാവണൻ. അപ്പൊ അവർക്ക് ഒന്നിലും വിശ്വാസമില്ല, ശാസ്ത്രത്തിൽ വിശ്വാസമില്ല, യജ്ഞദാന തപസ് അങ്ങനെയുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തിനുതകുന്ന കർമ്മങ്ങളില് ഒന്നും വിശ്വാസം അവർക്ക് ഉണ്ടാവില്ല. ആർഭാടങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്ന ആസുരികളെ നിഷേധികൾ എന്ന് കരുതണം. അതാ 17 പറയുന്നത്, ആത്മസംഭാവിത സ്തബ്ധ ധനമാനമധാന്വിത യജന്തേ നാമയജ്ഞസ്തേ ദംഭേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്.
ഞാൻ യജ്ഞം ചെയ്തു എന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് പലതൊക്കെ ചെയ്യും അല്ലെ. അത് വേദവിഹിതമായിട്ടായിരിക്കില്ല, ആ വിധികൾ അനുസരിക്കാതെ ആയിരിക്കാം ചെയ്യുന്നത്. തനിക്ക് വേണ്ടുന്ന വഴി താൻ ഉണ്ടാക്കണം, ഏവരും അവശ്യം നടക്കേണ്ടതായ ഒരു മാർഗം ഇല്ല തന്നെ എന്നാണ് അവർ കരുതുന്നത്. എല്ലാത്തരം വൈദിക വിധികളോടുമുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു. ആ വിധിപൂർവകം എന്ന വാക്ക് അതിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാവുന്നത്. അറിവില്ലായ്മ കൊണ്ടാണ് അല്ലെ. എല്ലാം അവിധിപൂർവകാണ് അവര് ചെയ്യുക. അപ്പൊ യജ്ഞ പരിശുദ്ധി നോക്കാതെ അല്ലെ, ആർഭാടത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുക. യാഗയജ്ഞാദികളില് അഗ്നിയിൽ ഹോമിക്കുന്നത് നമ്മുടെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാ അല്ലെ. പവിത്രത ശ്രദ്ധിക്കാതെ പേരും പെരുമയും വർദ്ധിക്കാനായിട്ട് ചെയ്യുന്നത് ആസുരി സ്വഭാവികളുടെ പ്രവൃത്തിയാ. ആത്മീയ കാര്യങ്ങൾ പോലും അവിധിപൂർവം ചെയ്താല് ഭഗവാൻ അത് സ്വീകരിക്കില്ല. അപ്പൊ ധർമാധർമ്മങ്ങളെ അറിയുന്നില്ല അവര് അല്ലെ, ആസുരികള്. 18ാമത്തെ ശ്ലോകം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിത മാത്മപരദേഹേഷു പ്രദ്വിഷന്തോ അഭ്യസൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവർക്ക് എപ്പോഴും ആസുരിക സ്വഭാവമുള്ളവർക്ക് എന്താണ്? മിഥ്യാഹങ്കാരം, തനിക്ക് ബലമുണ്ട് എന്നുള്ള ഗർവം അല്ലെ, കാമം, ക്രോധം, ഇങ്ങനെ സംഭ്രാന്തരായിട്ടുള്ള ജീവിതമാണ്. തങ്ങളുടെയും അന്യരുടെയും എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവിനെ അവര് അറിയില്ല അല്ലെ. അവർ ഈർഷ്യാലുക്കളായിട്ട് തീർന്ന് ശരിയായ ധർമ്മത്തിനെയൊക്കെ പഴിക്കും. ഇവിടെ ശിശുപാലനെയാണ് കാണിച്ചിരിക്കുന്നത്. ഈശ്വരന്റെ അധീശത്വത്തെ സദാ എതിർക്കുന്ന അസുര സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവയെക്കുറിച്ച്, പരമപുരുഷന്റെ സത്തയെക്കുറിച്ചും ഈർഷ്യാലുക്കളാണവർ. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂട്ടിയ ധനവും ആണ് ഇതിന് കാരണം അല്ലെ. പണമുണ്ട്, പദവിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവര് ദുരഭിമാനത്താലെ എല്ലാവരെയും എതിർക്കുന്ന ഒരു കൂട്ടരായി മാറും. തൻ്റെ ഉള്ളില് കുടികൊള്ളുന്ന ചൈതന്യത്തെ മറക്കുന്നവര് അല്ലെ, അഹങ്കാരം, കാമം, ക്രോധമുള്ളവര്, അവർക്ക് ആത്മബലം ഉണ്ടാവില്ല. അവര് ധരിക്കും ഞങ്ങൾ വലിയ ബലവാനാണ് എന്നൊക്കെ. ഇപ്പൊ ഈശ്വരനെ മറന്ന് മറ്റുള്ളവരെ ദേഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈശ്വരനെയാണ് അവർ ദേഷിക്കുന്നത് അല്ലെ. അങ്ങനെ ഒരാളെ ഈശ്വരനെ അനുഗ്രഹിക്കില്ല, ഒരിക്കലും അനുഗ്രഹം കിട്ടില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ 19ാമത്തെ ശ്ലോകം. അസുരയോനികളിൽ തന്റെ പാപകർമ്മ ഫലമായിട്ടാണ് ജനിക്കുന്നത്. അതാ പറയണേ 19. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീഷ്വയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോ ഈ പാപകർമ്മ ഫലമായിട്ടാണ് അല്ലെ, മുൻ ജന്മങ്ങളിലെ കർമ്മഫലമായിട്ട് ആസുരി യോനികളിലൊക്കെ വന്ന് പിറക്കണത്. അപ്പൊ അങ്ങനെ ദുർബുദ്ധികളായിട്ടുള്ള അവരുണ്ടല്ലോ, ആ മനുഷ്യ അധമന്മാര് ആയിട്ടുള്ള അവരെ വീണ്ടും വീണ്ടും ഭഗവാൻ ആസുരി യോനികളിൽ തന്നെ ജനിപ്പിക്കുകയാണ് ചെയ്യുക. ഇപ്പൊ ഭൗതിക നേട്ടത്തിനായിട്ട് എന്ത് അക്രമവും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും അവര്. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചിട്ടും നന്മ ചെയ്യാത്തവരെ ഭഗവാൻ തന്റെ ആസുര യോനിയിൽ കൊണ്ടെത്തിക്കും എന്ന് പറയാണ്. ഒരു വ്യക്തി അറിയണം തന്റെ കർത്തവ്യം, ലക്ഷ്യം എല്ലാം അറിയണം അല്ലെ. ഭഗവത്ഗീതയില് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഭഗവാനെ അറിയണം. ഭഗവാനുമായി ഉണ്ടായിരുന്ന നമ്മുടെ ആ മറന്നുപോയ ബന്ധം ഉണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കണം അല്ലെ, റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. നാമജപത്തിലൂടെ, ഭക്തിഭരിത ഭഗവത് സേവനത്തിലൂടെ വേണം നമ്മൾ അത് നേടിയെടുക്കാൻ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണം? വ്യക്തിഗത ജീവാത്മാവ് മരണത്തിനു ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേകമായൊരു ശരീരം കൈക്കൊള്ളുന്നുവെന്നും ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളെ നാം കാണുന്നത്. ഈ ജീവികളെല്ലാം ആകസ്മികമായി ജനിക്കുകയല്ല,
എല്ലാം ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്. അപ്പോ ഭഗവാന്റെ പദ്ധതി അനുസരിച്ചാണ് ഓരോന്നും ഇവിടെ നടക്കുന്നത്, അല്ലേ? അപ്പോ ഒരു ജന്മം കഴിഞ്ഞ് പിന്നെ മറ്റൊരു ജന്മത്തിലേക്ക് വരുന്നു. അവിടെ ഈ എല്ലാം പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തിലാണ് പുതിയ ശരീരം രൂപം കൊള്ളുന്നതും എല്ലാം. ഇപ്പൊ അനേക വിധത്തിലുള്ള ജീവഗണങ്ങളുണ്ട്. 84 ലക്ഷം ടൈപ്പ് ഉണ്ട്, അല്ലേ? നമ്മൾ എന്തു വേണം? ആസുരീകത നമ്മുടെ ഉള്ളിൽ വളരാൻ തുടങ്ങുമ്പോ തന്നെ അതിനെ നശിപ്പിക്കണം, മുളയിലെ നുള്ളിക്കളയണം. ദൈവിക സമ്പത്ത് വളർത്താൻ പ്രയാസാണ്, എന്നാൽ ആസുരി സമ്പത്ത് തനിയെ വളർന്നോളും, പടർന്നങ്ങ് പന്തലിക്കും, അല്ലെ? സദ്ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാനാ വിഷമം. ദുർഗുണങ്ങള് കുട്ടികളിലായാലും പെട്ടെന്ന് ഉണ്ടായി വളർന്ന് പന്തലിക്കും. അപ്പൊ പ്രത്യേക സാധനയൊന്നും വേണ്ട, അല്ലേ? ഈ ആസുരി സമ്പത്തിന് വേണ്ടി പ്രത്യേക സാധനം എന്തെങ്കിലും ചെയ്യണോ? അത് തനിയെ ഉണ്ടാവും. എന്നാൽ ദൈവീ സമ്പത്ത് ഉണ്ടാക്കാനോ കുറച്ച് സാധനയൊക്കെ അനുഷ്ഠിക്കണം, അല്ലേ? തപോനിഷ്ഠയോടെയൊക്കെ ജീവിക്കണം. നമ്മുടെ ഉള്ളില് ആസുരിക ചിന്ത അതുണ്ടാവരുത് എന്ന് പറയാണ്. മനസ്സ് വഴി മാറിപ്പോകും, അധോഗതിയിലേക്ക് പോകും എന്ന് പോണത് തന്നെ നമ്മൾക്ക് സ്വയം അറിയാൻ പറ്റാതെ വരും. അതാ പറയണേ. ഹരേ കൃഷ്ണ. ആസുരിക സമ്പത്തിലേക്ക് നയിക്കുന്ന വാതിലുകൾ ഏതൊക്കെയാണ്? അതാ ഇവിടെ 20 നമ്മൾ വായിച്ചില്ലേ? 20 വായിച്ചില്ലേ? 20 വായിച്ചില്ല. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. എത്ര കിട്ടിയാലും പഠിക്കില്ല അവരൊന്നും, അല്ലെ? എത്ര തവണ ആസുരി ജന്മങ്ങൾ എടുത്താലും പിന്നെയും ഭഗവാനെ അറിയാനൊന്നും ശ്രമിക്കില്ല. പിന്നെയും അവരുടേതായ സിദ്ധാന്തങ്ങളിൽ ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ വ്യാകുലപ്പെട്ട് വേറെ ജന്മമെടുക്കും. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടും. അപ്പൊ പിന്നെ എന്താ? മേൽഗതിയല്ല, ശ്രേയസ്സല്ല അവർക്ക് ഉണ്ടാവുക, കീഴ്പോട്ട ഗതി, അധോഗതി തന്നെ അവർക്ക്. ഹരേ കൃഷ്ണ. ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോ തലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രം. ചിലപ്പോൾ അദ്ദേഹം അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടും എന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ ആസുര സ്വഭാവികളോട്, അതായത് രാവണൻ, കംസൻ, ഹിരണ്യകശിപു തുടങ്ങിയവരോടൊക്കെ അദ്ദേഹം കനിവ് കാണിച്ചു, അല്ലെ? അവർക്കൊക്കെ മോക്ഷം തന്നെയാണ് ഭഗവാനിൽ നിന്ന് വധത്തിലൂടെ അവർക്ക് കിട്ടിയ നേട്ടം. കൃഷ്ണ. 21 മുതൽ 24 വരെ പരമോന്നത ലക്ഷ്യത്തേക്കുള്ള രക്ഷപ്പെടലാണ്. അപ്പൊ ആസുരീക സമ്പത്തിലേക്ക് നയിക്കുന്ന വാതിലുകൾ ഏതാണ്? അതാ ഇവിടെ 21ാമത്തെ ശ്ലോകം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തത്വാദ് തസ്മാത് ഏതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പോ നമ്മൾ ഈ 3 നശിപ്പിക്കണം നമ്മളിലുണ്ടെങ്കിൽ. കാമം, അല്ലെ? ആഗ്രഹം, ഓരോന്നിനോട് ആഗ്രഹം, കാമം. അതുപോലെ ക്രോധം വരിക, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ക്രോധാവും. പിന്നെയോ ലോഭം, അതും ഒരു തരം അത്യാഗ്രഹത്തിൽ തന്നെയാണ് വരിക. അങ്ങനെ എന്താ പറയാ, അർഹതയില്ലാത്തത് പോലും ആഗ്രഹിക്കാൻ ശ്രമിക്കും. അങ്ങനെ ബുദ്ധിയുള്ള എല്ലാവരും ഈ കാമക്രോധ ലോഭാദികളെ ഉപേക്ഷിക്കണം. അത് ആത്മാവിനെ അധപതനത്തിലേക്ക് കൊണ്ടുപോകുകയാണ് ഉണ്ടാവുക. അപ്പോ ദൈവികതയാകുന്ന ആ പൂന്തോട്ടത്തിനെ നശിപ്പിക്കുന്ന കളകളാണ് ഈ ആസുരികത എന്നുള്ളത്. ഏതിനോടും ഉള്ള അഭിനിവേശവും ആവേശവും, അതാണ് കാമം എന്ന് പറഞ്ഞ. എന്ത് കണ്ടാലും അല്ലെ വേണം എന്നുള്ളൊരു തോന്നല്. ആസുര്യ ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, കഴിയാതെ വരുമ്പോൾ ക്രോധവും ലോഭവും വർദ്ധിക്കും. കാമം പൂർത്തീകരണം നടന്നിട്ടില്ലെങ്കിലാണ് അല്ലെ അവിടെ ക്രോധവും ലോഭവും ഒക്കെ വർദ്ധിച്ചു വരുന്നത്. ഈ 3 ഒഴിവാക്കുന്നയാൾക്ക് എന്താ നേട്ടം ഉണ്ടാവുക?
അതാ ഇവിടെ 22 പറയണേ. ഏതൈർവിമുക്ത കൗന്ദേയ തമോ ദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മനുശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. പറയാണ്, ഈ 3 കാമം, ക്രോധം, ലോഭം എന്നുള്ള 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഉണ്ടാവുക? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്താം എന്ന് പറയാണ്. അപ്പൊ നമ്മൾ തന്നെയാണല്ലേ നമ്മളെ നിരീക്ഷിച്ച് പഠിക്കുക. ആ ചിന്തയിലൂടെ തിരിച്ചറിയാൻ കഴിയും ഈ 3-ൽ ഏതെങ്കിലും ഗുണങ്ങള് എന്നിൽ അതിപ്രസരത്തിൽ നിൽക്കുന്നുണ്ടോ. ഇവ 3ഉം ഇല്ലാണ്ടിരുന്നാലോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും അല്ലേ. അപ്പോ ഒരാള് വെറുതെ ഇങ്ങനെ ബ്ലൈൻഡ് ഫെയ്ത്ത് പാടില്ല. നമ്മളെല്ലാം ശാസ്ത്രത്തെ പ്രമാണമാക്കിയിട്ട് വേണം എല്ലാം നമ്മള് അനുവർത്തിക്കാൻ. ഇപ്പോ ഒരു കഥ പറയട്ടെ. എന്താണ്, ഒരു ഭക്തൻ കാശിക്ക് പോവാണ് കേട്ടോ. എല്ലാം ഉപേക്ഷിച്ചിട്ടാ പോണത്. അപ്പൊ ഒരു ചെമ്പിന്റെ ഒരു പാത്രം അത് മാത്രം കയ്യിലെടുത്തു. എന്തെങ്കിലും വെള്ളം കുടിക്കോ, ഒരു ആചമനം ചെയ്യോ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു ചെമ്പിന്റെ ഒരു ചെറിയ പാത്രം കയ്യിലിരിക്കട്ടെ പറഞ്ഞിട്ട് അത് വെച്ചു. അങ്ങനെ അദ്ദേഹം കാശിക്ക് പോയി. കാശിയിലെത്തി. അവിടെ എത്തിയപ്പോ ഒന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. ഇട്ട ഡ്രസ്സ് മാത്രം, ഈ ചെമ്പിന്റെ ഒരു പാത്രം ഉണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? കുറെ പേരുണ്ട്. ഇവിടെ വെച്ചിട്ട് പോയാൽ അത് തിരിച്ചു സ്നാനം കഴിഞ്ഞ് എത്തുമ്പോ ചിലപ്പോ കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അത് ഈ മണലിൽ കുഴിച്ചിടാം എന്ന് പറഞ്ഞിട്ട് ആ മണലിൽ കുഴിച്ചിട്ടു. ഒരു ചെറിയ കുഴി വെച്ച് മൂടി. അപ്പോഴയാൾക്ക് തോന്നി, ഇതിപ്പോ കുറെ ഏരിയ ഉണ്ട്, അപ്പൊ എവിടെ ഞാൻ കുഴി തപ്പാൻ ഒരു പർട്ടിക്കുലർ ഒരു സ്പോട്ട് മാർക്ക് ചെയ്യണ്ടേ. അതിനുവേണ്ടി അദ്ദേഹം അതിന്റെ മേലെ മണലോണ്ട് തന്നെ ഒരു ശിവലിംഗം ഉണ്ടാക്കി മുകളിൽ വെച്ചു. ഒരടയാളം, ഇതിന്റെ ചോട്ടിലാണ് എന്റെ പാത്രം എന്ന് കാണിക്കാൻ ഒരടയാളം വെച്ചു. അത് കണ്ടിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബസ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ ശിവലിംഗം അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞു കേരളത്തിൽ നിന്ന് 2 ബസ് ആൾക്കാര് ശിവലിംഗം. ഇദ്ദേഹം സ്നാനം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവിടെ നിറയെ ശിവലിംഗങ്ങളോണ്ട് ഒരു പാടില്ല. അപ്പോഴദ്ദേഹം പറയാണ്, നഷ്ടം മേ താമ്രഭാജനം, എന്റെ ചെമ്പ് പാത്രം നഷ്ടപ്പെട്ടു പോയില്ലോ എന്ന് അദ്ദേഹം പറയാണ്. അതുപോലെയാണ് അല്ലെ. അപ്പൊ ഈ ശരിയായിട്ട് ശാസ്ത്രങ്ങളുടെ പഠനം വേണം. എന്നിട്ട് വേണം നമ്മൾ അതൊക്കെ ആചരിക്കേണ്ടത്. കൃഷ്ണ, ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പൊ ഈ 3 എണ്ണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ തന്നെ നമുക്ക് ധർമ്മശാസ്ത്രപരമായിട്ട്, ശാസ്ത്രത്തെ പ്രമാണമായിട്ട് ജീവിക്കാൻ സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അങ്ങനെ നമ്മൾ തപശ്ചര്യയോടെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാവും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ നമ്മള് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരണം. ഇപ്പൊ ശാസ്ത്രജ്ഞാനം നേടി ചെയ്യുന്ന ആചാരങ്ങൾ മാത്രാണ് അല്ലെ ഫലം തരുള്ളൂ. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും നമുക്ക് ഗുണം ചെയ്യണതല്ല. ശരിയായിട്ട് ശാസ്ത്രം പ്രമാണമാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കണം. ഇപ്പൊ ഹെല്ലിന്റെ ഇത് അല്ലെ, ഹെല്ലിന്റെ ഗേറ്റ് തുറക്കുകയാണ്. ഏതോ കാമം, ക്രോധം, ലോഭം ഒക്കെ ഉണ്ടെങ്കിൽ ഹെല്ലിന്റെ ദ്വാരം എന്ന് വെച്ചാൽ ഗേറ്റ് ഓപ്പൺ ആക്കി കിട്ടും നമുക്ക്. അതാ ഇവിടെ കാണിക്കണേ. ശാസ്ത്രം പ്രമാണമാക്കി കർമ്മം ചെയ്യണം എന്ന് പറയാണ് 23-ാമത്തെ ശ്ലോകം. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമാവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. പറയാണ്, ഈ ജീവിത പവിത്രീകരണം അതാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമനിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് അപ്രാപ്യവുമാണ്. ഈ കുറച്ചൊക്കെ നിയമനിബന്ധനകളിലൂടെ വേണം നമ്മൾ ജീവിക്കേണ്ടത് അല്ലെ. അതല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല എന്ന് പറയാണ്.
തസ്മാശ്ചാത്രം പ്രമാണം തേ കാര്യകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ദുഷ്ടാത്മാവ് പോലും മനംമാറ്റം വന്ന് ഭക്തനായേക്കാം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തി നിഗച്ഛതി എന്ന് ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ക്ഷേത്ര ദർശനം, വഴിപാട് മാത്രം കൊണ്ട് ശ്രേയസ് ഉണ്ടാവില്ല. എന്തിനു ചെയ്യുന്നു എന്നറിയാതെ ചെയ്യുന്നത്, അതിനാല് സുഖമോ സമാധാനമോ ഒന്നും നമുക്ക് ലഭിക്കില്ല എന്നാണ്. ഇപ്പോ ഋഷിമാരുടെ ഉള്ളില് വെളിപ്പെട്ട ആ സത്യം, അതാണ് സ്മൃതി അല്ലെ. ലൗകികതയില് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് സ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. അംഗീകരിക്കേണ്ട നിയമം ശാസ്ത്രമാണ്. അറിവിനായിട്ട് ഈ ലോകത്ത് കർമ്മം ചെയ്യണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാ വീഴ്ചകൾക്കും കാരണം. അപ്പൊ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ അവഗണിക്കുന്നതാണ് അല്ലെ വീഴ്ചകൾക്ക് കാരണമാവുക. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ് അത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നതും. ഇതുകൊണ്ട് പ്രകൃതി നിയമം അനുസരിച്ചില്ലെങ്കിൽ പ്രകൃതിയുടെ ദണ്ഡം കിട്ടും. അതുപോലെ ഈ സമൂഹത്തില് പല വീഴ്ചകൾക്കും കാരണമാവുന്ന അപരാധങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലുണ്ടല്ലോ, പ്രകൃതി തന്നെ, ഭൗതിക പ്രകൃതി തന്നെ വന്നിട്ട് അതിനുള്ള ശിക്ഷ നൽകും. ശരിക്കും ഉചിതനും ഒരു വിശ്വാസ്യനുമായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടാനായി ലഭിക്കുന്ന ആർക്കും സമുത്കൃഷ്ട പാതയിലേക്ക് ഉയരാൻ കഴിയും. അതോടെ സ്വജീവിത വിജയം കൈവരിക്കുകയും ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ശാസ്ത്രം പ്രമാണമാക്കി മാത്രമേ ഓരോ അനുഷ്ഠാനവും ചെയ്യാവൂ. അത് അനുഷ്ഠിച്ച് അനുഭവം സിദ്ധിച്ച ഋഷീശ്വരന്മാര് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ചോദ്യോത്തരം നോക്കാം. ആ. 4,20,000 കൽക്കി വരുമെന്ന് പറഞ്ഞതിന്റെ ഒന്നുകൂടെ പറയോ? അതായത് ഇപ്പൊ കലിയുഗം, ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് കലിയുഗം ആരംഭിച്ചത്. അതിപ്പോ 5200 അങ്ങനെ എത്ര വർഷങ്ങളാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു 10,000 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക്, ഇപ്പൊ തന്നെ വളരെ അതിക്രമം ഒക്കെയാ നടക്കണത് അല്ലെ. ദൈവികതയുള്ള ആൾക്കാരൊക്കെ വളരെ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. ആസുരിക സ്വഭാവികളാ കൂടുതലും അല്ലെ. അപ്പൊ ഇനി 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. ഒരു കലിയുഗം എന്ന് പറഞ്ഞാൽ 4,32,000 വർഷമാണ്. അതിലിപ്പോ 5,000 വർഷം കഴിഞ്ഞിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇനി ഒരു 4,27,000 വർഷം കൂടെ കഴിയണം. അത് അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 10,000 വർഷം പോലും കഴിയുമ്പോഴത്തേക്കും തന്നെ ഇവിടെ സാധാരണ ജനങ്ങൾക്ക്, ഒരു സാമാന്യ ഈ സാത്വികതയിലൊക്കെയുള്ള ജനങ്ങൾക്കൊന്നും ഇവിടെ വസിക്കാൻ പോലും പറ്റാത്തത്രയ്ക്ക് കലുഷിതമായി കഴിഞ്ഞിട്ടുണ്ടാവുന്നു. ജനങ്ങളൊക്കെ അന്യോന്യം തന്നെ വെട്ടി നുറുക്കി ജീവിക്കും ആൾക്കാരായിട്ടുണ്ടാവും. അപ്പൊ പിന്നെ 4,27,000 വർഷം കഴിയുമ്പോഴത്തെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം അല്ലേ. ഭാഗവതത്തില് 12ാം സ്കന്ധത്തിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ. അതന്നെ സകല കാര്യങ്ങളും എത്രയോ മുമ്പ് എഴുതി വെച്ച്. കലിയുഗത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെ നടക്കുന്നു അതെല്ലാം അതിനകത്ത് കാണും, എഴുതി വെച്ചു.
ഈ പണ്ടൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് പോലും ഇല്ല അല്ലെ, വെള്ളമൊക്കെ വിൽപ്പന ചരക്കാവുന്ന. പണ്ടൊക്കെ ഡൽഹിയിലൊക്കെ പോയിട്ട് ചിലവര് വരുമ്പോ പറയാം അവിടെ വെള്ളമൊക്കെ വാങ്ങാൻ കിട്ടുന്നു. നമ്മൾക്ക് അപ്പൊ അത്ഭുതമായിരുന്നു, പച്ചവെള്ളം വാങ്ങാൻ കിട്ടുമോ ചോദിക്കും. ഇപ്പൊ അതുപോലെ ആഹാരം, അതൊന്നും ഒരു വിൽപ്പന ചരക്കല്ല അന്നൊന്നും വൈദിക സംസ്കൃതിയില് അല്ലെ. ഇപ്പൊ എല്ലാവരുടെയും മുട്ടിന് സ്ഥലത്ത് എന്താ പറയാ, തട്ടുകടയാവട്ടെ അല്ലെ, ഷവർമയാവട്ടെ, അല്ലെങ്കിൽ അല്ലെ ബാർബിക്യൂ, എന്തൊക്കെയാ വേണ്ടേ, എല്ലാം ഉണ്ട്. വിൽക്കുന്നുണ്ട് മാതാജി, ഓക്സിജനും ഡൽഹിയിലെല്ലാം. അതെ, ഓക്സിജനും വിൽക്കുമെന്നാ പറയുന്നത്. ഓക്സിജന്റെ അളവ് കുറഞ്ഞ ഓക്സിജനും വിൽക്കുമെന്നാണ്. വാങ്ങിക്കുന്നില്ലയോ ഓക്സിജൻ വേണ്ടവരെ? ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുന്നതിന് പകരം വീട്ടിൽ വാങ്ങിച്ചു വെച്ച് യൂസ് ചെയ്യുന്നുണ്ട്. വെള്ളം വാങ്ങിച്ചു കുടിക്കുന്ന പോലെ ഓക്സിജൻ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടി വരുമെന്നാ. അതെ. അങ്ങനെ നോക്കുമ്പോ ഭഗവാനാൽ ദത്തമായിട്ടുള്ള ഈ വായു, വെള്ളം അല്ലെ, സൂര്യപ്രകാശം, ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ എത്ര രൂപയുടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവുക. ഇപ്പൊ ഒരു ബോട്ടിൽ വെള്ളത്തിന് 20 രൂപ. നമ്മൾ അതുപോലത്തെ ഒരു 100 ബോട്ടിൽ ഒരു ദിവസം നമ്മുടെ കൺസംഷന് മതിയാവോ? 100 ബോട്ടിൽ അപ്പൊ നമ്മള് അപ്പൊ ഭഗവാന് നമ്മൾ എത്ര രൂപ കൊടുക്കണം? ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു 60 വർഷം ജീവിക്കുമ്പോ എത്ര കോടിയുടെ കടമാണ് നമ്മൾ ഭഗവാനോടുള്ളത്. അതിന്റെ ഒരു കൃതജ്ഞത പോലും നമ്മള് അല്ലെ ഭഗവാനോട് കാണിക്കില്ല. ഇതൊക്കെ എനിക്ക് അവകാശമുള്ള പോലെ നമ്മൾ ജീവിക്കും. അതുപോലെ ഓക്സിജന് നമ്മൾ എത്ര അറിയുന്ന പോലും ഇല്ല എടുക്കുന്നത്. അതെ. അത് ഒരു ഹോസ്പിറ്റലൈസ് ചെയ്ത് ഒരു സിലിണ്ടർ ഓക്സിജൻ കയറ്റുമ്പോ അറിയാം ബില്ല് വരണത് എത്ര വലിയ എമൗണ്ട് എന്ന്. ഇതൊക്കെ നമ്മളതാണെന്നാണ് നമ്മളെ വിചാരം. ഭഗവാനെ ഒരു സ്മരണ പോലും ഇല്ല. ഇതൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ടാ നമ്മൾ നിലനിൽക്കണത് തന്നെ. ഹരേ കൃഷ്ണ. ചോദ്യം വായിച്ചോളൂ. ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള ദൈവിക ഗുണങ്ങൾ. അത് ആദ്യത്തെ 3 ശ്ലോകങ്ങളിലത്തെ എഴുതിയാ മതി. നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, അതല്ലേ? അതെ. 26 അതെ. ജ്ഞാനം, നിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ഇല്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തെ വെറുപ്പ്, അതല്ലേ? അത് കുറെ ഉണ്ട്. 26 ദൈവിക പ്രകൃതികൾ. 26 ദൈവിക. ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ഉൾപ്പെടുന്ന 2 വിഭാഗങ്ങൾ, ആസുരം, ദൈവികം, ആസുരം. അതെ, ആസുരികം. 2 തരം ശുചിത്വം നേടില്ല. ബാക്കി ശുദ്ധി, ആന്തരികശുദ്ധി, ആന്തരശുദ്ധി. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്ക് സാക്ഷി ആരാണ്? ഭഗവാൻ. പരമാത്മാവാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ: കാമം, ക്രോധം, ലോഭം. മോഹം, ലോഭം. കാമം, ക്രോധം, ലോഭം. എങ്ങനെയുള്ളവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാൻ സാധിക്കില്ല? പ്രേരിതനായി പ്രവർത്തിക്കുന്നവർക്ക് സുഖമോ ലക്ഷ്യപ്രാപ്തിയോ നേടാൻ സാധിക്കില്ല. മാതാജി, ഞാൻ എഴുതിയ ശാസ്ത്രവിധികൾ ഉപേക്ഷിച്ച് സ്വന്തം കാമങ്ങളാൽ പ്രേരിതനായി ജീവിക്കുന്നവർക്ക്. അതെ, ഏതാണ്ടൊക്കെ അതുപോലെ തന്നെ. എന്നാലും അതിൽ തന്നെയുള്ള വേർഡ് ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയാണ്. ആ സ്ലൈഡിലത്തെ പോലെ തന്നെ എഴുതിയാലും മതി, അല്ലെങ്കിൽ സ്വന്തം വാചകത്തിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. എന്താ നിഷിദ്ധങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ 23-ാമത്തെ ശ്ലോകല്ലേ മാതാജി? യമനിയമങ്ങൾ ഏതെല്ലാം, അതല്ലേ പറയുന്നേ? യമനിയമങ്ങൾ പറഞ്ഞോളൂ, ഏതൊക്കെയാ? ഞാൻ എഴുതിയിട്ടില്ല. അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചന പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം. അല്ല മാതാജി, യമനിയമങ്ങള് 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾ പറയാറില്ലേ? നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, ഇല്ലിസിറ്റ് സെക്സ്, കുരുകളി, മാംസാഹാരം.
മാംസാഹാരം ഉപേക്ഷിക്കുക, പിന്നെന്താണ് മദ്യം ഉപേക്ഷിക്കുക, മദ്യം, ലഹരി ഉപേക്ഷിക്കുക, പിന്നെ പിന്നെ ചൂതുകളി ചൂതുകളി, ഉപേക്ഷിക്കുക, പിന്നെ ആ അവിഹിത 4 ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധം, ഇതൊക്കെയായിരുന്നു പറഞ്ഞു കൊടുക്കൂ. ചൂതുകളി, മദ്യം, ചൂതുകളി, അവിഹിത ബന്ധം, മാംസാഹാരം, അവിഹിത ബന്ധം, മാംസാഹാരം. വിഹിത ബന്ധം, മാംസാഹാരം. മാംസാഹാരം. ശരി. ആറാമത്തെ പറയാറോ മാതാജി? ആറാമത്തെ പറഞ്ഞു കൊടുക്കോ. കാമക്രോധ ലോഭങ്ങളാൽ പ്രേരിതനായി പ്രവർത്തിക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും പരിപൂർണത നേടുകയില്ല. അതാണോ മാതാജി? എട്ടല്ലേ മനുഷ്യ സമൂഹത്തിൽ എല്ലാതരം വീഴ്ചകൾക്കും കാരണം എന്താണ്? അതല്ലേ? അതെന്താ ആൻസർ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങൾ കൂടി വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ കാരണം. വെറുപ്പ്. ശാസ്ത്രങ്ങള് ഒക്കെ വെറുപ്പോടെ വീക്ഷിക്കുക അല്ലേ? ഒന്ന് പറയോ അത് ആൻസർ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ശാസ്ത്ര ക്ലിയർ ആവുന്നില്ല മാതാജി. ഒന്ന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് അപ്പൊ അത് ശാസ്ത്ര ഗ്രന്ഥങ്ങളോടൊന്നും എഴുതാൻ പറ്റൂല്ലേ അല്ലേ? അങ്ങനെ അതും പറയാം. ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ക്ലിയർ ആവുന്നില്ല മാതാജി, ക്ലിയർ ആവുന്നില്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. അങ്ങനെയാണ് ഇവര് പറഞ്ഞിട്ട് ഞാൻ എഴുതിയത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ഇനിയുണ്ടോ ചോദ്യം? ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും? എങ്ങനെയാ? ഉചിതനും വിശ്വാസ്യനുമായ ഒരു ഗുരുവിനെ, വഴികാട്ടിയായി ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദവിയിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യാം. അതെ. ശ്ലോകം എത്രയെന്ന് പറഞ്ഞുതരാം അത് മാതാജി? ലാസ്റ്റ് ശ്ലോകം ലാസ്റ്റ് പാരഗ്രാഫ്. എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ കഴിയും? ഇന്നലത്തെ ചോദ്യത്തില് ത്രിശ്ലോകി പറഞ്ഞത് തെറ്റാണ് കേട്ടോ. 16 മുതൽ 18 വരെയാണ്. അതെ, ത്രിശ്ലോകി 16, 18. 16, 17, 18 മൂന്നെണ്ണം. മാതാജി കുറക്ക് വന്നിട്ട് 18, 20 പറഞ്ഞു. ഏതാ? 18 മുതൽ 20 പറഞ്ഞേ. 16 മുതൽ 18 വരെ. 18 വരെ അല്ലേ? അല്ല, ഈ ലാസ്റ്റിലത്തെ ഒന്ന് നല്ല ക്ലിയർ ആക്കോ. ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും? അതൊന്ന് പറഞ്ഞു കൊടുക്കോ. ഒരു വിശ്വാസ്യനായ കേൾക്കുണ്ടോ? വിശ്വാസനായ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ആൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാൻ കഴിയും. അതോടെ ജീവിത വിജയം കൈവരിക്കാം. കിട്ടിയോ? ഉത്കൃഷ്ട പദവിയിലേക്ക് അല്ലേ? പദത്തിലേക്ക് ഉയരാൻ കഴിയും. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. അതോടെ ജീവിത വിജയം കൈവരിക്കാം. അങ്ങനെ എഴുതിയാലും മതി. അതെ അതെ. വേറെന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. 2 കഴിഞ്ഞാൽ പിന്നെയും എക്സാം ആയില്ലേ? വീണ്ടും എക്സാം. മാതാജി ശനിയാഴ്ച വ്യാഴവും വെള്ളിയൊന്നും കാണിയല്ല പരീക്ഷ അല്ലേ? ഞാൻ ഗുരുവായൂർ പോകും. അതെയോ? അപ്പൊ വ്യാഴം വെള്ളി ആവുമ്പോഴേക്കും നമ്മുടെ ചാപ്റ്റർ കഴിയോ? എനിക്കറിഞ്ഞു. വ്യാഴാഴ്ച കഴിയില്ലേ? നാളെ മറ്റന്നാളും കൊണ്ട് കഴിയും. വെള്ളി എക്സാം. പക്ഷെ 18ാമത്തെ അധ്യായം 72 ശ്ലോകറ്റല്ലേ? അത് തീരോ ദിവസവും? മാതാജി ഞായറാഴ്ച വെക്കല്ലേ? ഞായറാഴ്ച വെക്കണോ? ഇല്ല,
ഹരേ കൃഷ്ണ മാതാജി. ആ നാരായണീയം പറയൂ പറയൂ. പറയൂ റാണി മാതാജി പറയൂ. മാതാജി ഞാനിപ്പോ ഗുരുവായൂരുണ്ട്, ഇന്നിപ്പോ എത്തിയതേ ഉള്ളൂ. 2 ദിവസം ഇവിടെ ഉണ്ടാവേ. അതെയോ? അപ്പോ അപ്പോ എക്സാമിന് കയറാൻ പറ്റുമോന്ന് അറിയില്ല. ഏയ് ഇപ്പൊ 2 ദിവസത്തിലും എക്സാം ഇല്ല. ഇല്ലേ? ഞായറാഴ്ച ഇടാം മാതാജി പരീക്ഷ. 2 ചാപ്റ്റർ ആ ഞായറാഴ്ച ആണെങ്കിൽ ഓക്കെ ആയിരുന്നു മാതാജി. 2 അധ്യായം കൂടി എടുത്തിട്ട് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ രാത്രിയിൽ കയറാം. രാത്രിയിലത്തെ ടെസ്റ്റ് എല്ലാവർക്കും പ്രണാമം. 4 ദിവസം ഹരേ എടുക്കുന്നുണ്ടാവും. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും മാതാജി. നന്ദി.